हेलो डियर स्टूडेंट्स वेलकम टू मैथ रोड नम्मल ई वीडियो डिस्कस चेय्यान पोकुन्नत प्लस वन मैथ्स इंप्रूवमेंट एक्साम बंधप्पेट्ट ई वर्षम पर्म्यूटेशन्स एंड कॉम्बिनेशन्स एन्न चाप्टरिल निन्न वरान साध्यतयुल्ल वळरे इंपॉर्टन्ट आयिट्टुल्ल चल क्वस्चन्स आण नम्मल डिस्कस चेय्यान पोकुन्नत ओके इंप्रूवमेंट 2018 ले वन्न क्वस्चन आण फाइंड दि नंबर ऑफ वर्ड्स विथ ऑर विदाउट मीनिंग विच कैन बी मेड बै यूसिंग ऑल दि लेटर्स ऑफ दि वर्ड गंगा ओके ഒരു വേർഡ് തന്നിട്ടുണ്ട് ഗംഗ എന്നാണ് വേർഡ് തന്നിരിക്കുന്നത് ഓക്കേ ഇനി മീനിംഗ് ഉള്ളതോ അല്ലെങ്കിൽ മീനിംഗ് ഇല്ലാത്തതോ ഓക്കേ എന്തുമാവട്ടെ മീനിംഗ് ഉള്ളതാവും അല്ലെങ്കിൽ മീനിംഗ് ഇല്ലാത്തതാവും ഈ ഗംഗ എന്നുള്ള വേർഡിലെ ലെറ്റേഴ്സ് യൂസ് ചെയ്തിട്ട് എത്ര തരത്തിൽ എന്ത് ചെയ്യാം വേർഡ്സ് ഉണ്ടാക്കാം എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ഓക്കേ അതായത് ഈ ഗംഗയിലെ ആൽഫബെറ്റ്സിനെ लेटर्स नाम अंगोट चेंज अगर मीनिंग आईट वर्ड्स पेट क्वस्टन चोद ओके नंबर ऑफ वर्ड्स ओके अब इवे पोसीशंस नोक इतत्र वर्ड्स एत्र लेटर्स 1 2 3 4 5 ओके ओके नमुक टोटल लेटर्स 5 ओके अब नाम पढ़े इन वरिदी नमक आंसर 5 factorial ओके 5 factorial डिवाइड बाय इन नाम श्रद्धि क्यों इन नमुक रु लेटर्स रु तवण वरुद का रु तवण वरुद ओके अदपोले जी इवे रु तवण वरुद अब जी ए रु तवण रिपीट वरुद अब रिपीट नाम अवे डिवेड अत्र फैक्टोरियल डिवेड अब जी रु तवण 2 factorial इंटू अदपोले ए रु तवण वरुद रु तवण रिपीट 2 factorial ओके अब 5 factorial बै 2 factorial इंटू 2 factorial इत्र एण वर्ड्स नमुक मीनिंग नमुक ईर वेड वा पटू ओके अब इतना 5 factorial नमक 5 × 4 × 3 × 2 × 1 ओके एन फैक्टोरियल डेफिनेशन नमुक ओर्म वे एन फैक्टोरियल डेफिनेशन एन फैक्टोरियल डेफिनेशन नमुक एन इंटू एन -1 इंटू एक्सेट्रा इंटू 3 × 2 × 1 ओके अब एन स्टार्ट കുറഞ്ഞു കുറഞ്ഞു പോയി 1 വരെ എന്ത് ചെയ്യാ മൾട്ടിപ്ലൈ ചെയ്യാ അപ്പോൾ 5 ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ 5 × 4 × 3 × 2 × 1 ഡിവൈഡ് ബൈ 2 ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ 2 × 1 ഓക്കേ ഇൻടു വീണ്ടും 2 ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ 2 × 1 ഓക്കേ നമുക്ക് എന്ത് ചെയ്യാം ക്യാൻസൽ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം ക്യാൻസൽ ചെയ്യാം ഇനി 2 ഉം 4 ഉം ക്യാൻസൽ ചെയ്ത് ഇവിടെ 2 ഉണ്ടായിരിക്കും അപ്പോൾ 5 × 2 × 3 ഓക്കേ 5 × 2 10 10 × 3 30 अब 30 वर्ड्स मीनिंग नमुक इतवक पटू ओके बी क्वेश्चन इफ द वर्ड्स आर रिटन एस इन ए डिक्शनरी व्हाट विल बी द 26th वर्ड ओके नाम नेरते कंपिड़ा ई 30 वर्ड्स नाम 30 वर्ड्स नमुक फाइंड पटू आ 30 वर्ड्स नाम डिक्शनरी ഒരു ഓർഡറിൽ ആൽഫബെറ്റിക്കൽ ഓർഡറിൽ നമ്മൾ എഴുതുകയാണ് ഓക്കേ നമുക്കറിയാം ഡിക്ഷണറിയിൽ നമുക്ക് എന്തായിരിക്കും ആൽഫബെറ്റ് ഓർഡറിൽ ആയിരിക്കും എന്തുണ്ടായിരിക്കുക വേർഡ്സ് ഉണ്ടായിരിക്കുക അപ്പോൾ നമ്മൾ ഓർഡർ എഴുതുമ്പോൾ അതിൽ 26ാമത്തെ വേർഡ് ഏതായിരിക്കും എന്നാണ് 30 വേർഡ്സിൽ 26ാമത്തെ വേർഡ് ഏതായിരിക്കും എന്നാണ് ക്വസ്റ്റ്യൻ അപ്പോൾ നമ്മൾ പറഞ്ഞു ഇവിടെ എന്താണ് ഇവിടെ ജി രണ്ട് തവണ റിപ്പീറ്റ് ചെയ്തു വരുന്നുണ്ട് ഓക്കേ അപ്പോൾ എന്താണ് വേർഡ്സ് starting with G okay G എന്നുള്ള ആൽഫബെറ്റ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര വേർഡ്സ് ഉണ്ടായിരിക്കും നമ്മൾ പറഞ്ഞിട്ട് എന്ത് ഇവിടെ G രണ്ട് തവണ ഉണ്ട് അപ്പോൾ ഇപ്പോ ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ GG നമ്മൾ ആദ്യം എടുത്തു ബാക്കി ഏതുണ്ട് ANA അല്ലെങ്കിൽ AAN ഇതൊരു വേർഡ് ആയിരിക്കും അപ്പോൾ G ല സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര വേർഡ്സ് ഉണ്ടെന്ന് വെച്ചാൽ ഈ G നെ എന്ത് ചെയ്യ ഒരു ബ്ലോക്ക് ആയിട്ട് എടുക്കുക ഇതൊന്ന് ഇതൊരു വേർഡ് 2 3 4 अब नाले ना वेड्स अब 4 factorial डिवाइड बै इन जी एनएं रु तवण रिपीट वरुद अद डिवेड ओके अब 4 factorial बै 2 factorial
4 factor is 4 into 3 into 2 into 1 divided by 2 factor is 2 into 1. This is cancel 4 into 3, 12. Okay. This is words starting with A. Okay. A is the alphabet starting the words. For example, A, A, G, G, N. This is a word. Now, A start. Now, this is A and A. Okay. That's the same word. Okay. Now, the word starting with A, A repeat. Now, this is a block. 1, 2, 3, 4. Now, 4 options. 4 factorial divided by. Okay. Now, A repeat. 2 times. Repeat. We will do divide. They same 4 factorial by 2 factorial. 12, 12. Okay. Apo, G start in the words, 12 A start in the words, 12. Apo, totally, A and G start in the words, 12 plus 12. 24 I. Okay. A and G start in the words, how many words are we? 24 words. Now, we have 26th word. Now, 24 words A and G will start. Now, 25th word. 25th word is A and G start the words. G will start the words. Now, what will start? N will start. Okay. Now, N is 24 words. Now, 25th word N will start. Okay. In the NL, the NL is the dictionary. So, A is the end. A is the end. That is the end. G is the end. Okay. So, this is the 25th. We will choose the 26th. Okay. So, this is the end. This is the N start. A. This is the word. This is the A and G. We will change the G. A. That is the end. That is G. This is the 26th word. Okay. So, this is the idea. Okay. C question. A group consists of 4 girls and 7 boys. In how many ways can a team of 5 members can be selected if the team should have at least 3 girls? Okay. One group is 4 girls. Okay. 4 girls and 7 boys. Okay. 4 girls and 7 boys. That's why, in how many ways can a team of 5 members can be selected? This selected words is very important. We will select. Then we use the combination, permutation. Okay. Then we have 4 girls and 8 boys in a group. Anjaalu team in the yanam select. Okay. Condition de, if the team should have at least 3 girls. Eton churinga the our team ile, e anjaalu team ile, eton churinga the 3 girls engilum undayirikkanam. Okay. Appa at least 3 girls enna meaning anda onnengil 3 girls avam allengil enda 4 girls avam maximum 4 girls vare undallo. Okay. Eton churinga the 3 girls maximum enda avam 4 girls vare edukka. Okay. Appa at least 3 girls enna meaning endanu onnugil 3 girls or onnugil 3 girls avam allengil endavam 4 girls onnugil 3 girls avam allengil 4 girls enna avam. Okay. Ini idu edha reethiyil namakku cheyan nokkam namakku venda endanu 5 aalkarulla team aanu vendathu. Okay. Appo aadyathe ee condition nokkam 3 girls. Okay. Aage ethra girls aanu ullathu 4 girls alle. Now, we will add 4C. We will select a combination. C is added. Okay. 4C. In how many girls are 3 girls. 4C, 3. Okay. Into. Ini. We team not have a team. Because we will select 3 selected. We will select 3 girls. We team aanu vendathu. Okay. So, we will select 3 girls. 3 girls are 4 girls. We will 3 girls. Baki and all good of them. Are they ever in the battle of boys in the battle? Agatha boys in day, 7 boys in day.
टीम वे मूत्र वे रूप वेम ओके ത്രീ ഗേൾസിലെ കണ്ടീഷൻ ഇനി ഇവിടെ പറഞ്ഞ എന്താ ഓർ അല്ലെങ്കിൽ ഓർ എന്ന് പറയുമ്പോൾ ഇപ്പോ എന്ത് ചെയ്യാം പ്ലസ് ഇടാം ഇനി ഫോറും ഗേൾസ് ആവുന്ന ഒരു കണ്ടീഷൻ വരാലോ അപ്പോൾ നാല് ഗേൾസ് നിന്ന് നാല് ഗേൾസിനെ ആദ്യം ഇങ്ങോട്ട് എടുത്തു അപ്പോൾ നാല് ഗേൾസ് നിന്ന് നാല് ഗേൾസിനെ എടുത്തു ഓക്കേ ഫോർ ഗേൾസ് നിന്ന് ഫോർ ഗേൾസ് നമ്മൾ എടുത്തു സെലക്ട് ചെയ്തു ഇൻടു ഇനി ബാക്കിയുള്ള ഒരാൾ കൂടി ഉണ്ട് ഇപ്പോ നാലാൾ നമ്മൾ എടുത്തു അഞ്ചാൾ വേണ്ടതില് നാലാൾ നമ്മൾ എടുത്തു ഇനി ഒരാൾ കൂടി വേണം അത് ആരെന്നേ എടുക്കാൻ പറ്റുള്ളൂ ബോയ്സ് നേ എടുക്കാൻ പറ്റുള്ളൂ അപ്പോൾ ആകെ ടോട്ടൽ 7 ബോയ്സ് ഉണ്ട് ഇനി എന്താ ചെയ്യാ നാലിലേക്ക് ഒരാൾ കൂടി വന്നാ അഞ്ചാൾ ടീമായി ഒരാൾ കൂടി എടുത്തു ഓക്കേ അപ്പോൾ ഇതാണ് നമ്മുടെ ആൻസർ ഓക്കേ അപ്പോൾ ഇത്രയും രീതിയിൽ നമുക്ക് എന്താ ചെയ്യാം നമുക്ക് ഗ്രൂപ്പിനെ ഉണ്ടാക്കാം ഒരു ഗ്രൂപ്പിനെ നമുക്ക് ഉണ്ടാക്കാം ഇനി നമുക്കറിയാം NCR നമ്മുടെ ഇക്വേഷൻ അറിയണ്ടേ NCR ന്റെ ഇക്വേഷൻ എന്താണ് n ഫാക്ടോറിയൽ ബൈ r ഫാക്ടോറിയൽ ഇൻടു n മൈനസ് r ഫാക്ടോറിയൽ ഓക്കേ ഇതേ കാര്യം നമ്മൾ എന്താ ഇവിടെ അപ്ലൈ ചെയ്യാ ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് ഇത് എന്താണെന്ന് ഡിസ്കസ് ചെയ്തു ഓക്കേ NCR ന്റെ ഇക്വേഷൻ എന്താണ് n ഫാക്ടോറിയൽ ബൈ r ഫാക്ടോറിയൽ ഇൻടു n മൈനസ് r ഫാക്ടോറിയൽ ഓക്കേ n ഇതാണ് r ഇതാണ് n സാധനങ്ങളിൽ നമ്മൾ r സാധനങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന സെലക്ട് ചെയ്യാനുള്ള ഇക്വേഷൻ ആണിത് ഓക്കെ കോമ്പിനേഷന്റെ ഇക്വേഷൻ ഓക്കെ അപ്പോൾ ഫോർ സി ത്രീ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഫോർ ഫാക്ടോറിയൽ ബൈ ത്രീ ഫാക്ടോറിയൽ ഇൻറ്റു പിന്നെ ഫോർ മൈനസ് ത്രീ ഫാക്ടോറിയൽ എന്ന് പറയുമ്പോൾ വൺ ഫാക്ടോറിയൽ ഓക്കെ ഇൻറ്റു സെവൻ സി ടു എന്ന് പറയുമ്പോൾ എന്താണ് സെവൻ ഫാക്ടോറിയൽ ബൈ ടു ഫാക്ടോറിയൽ ഇൻറ്റു പിന്നെ സെവൻ മൈനസ് ടു ഫാക്ടോറിയൽ എന്ന് പറയുമ്പോൾ ഫൈവ് ഫാക്ടോറിയൽ ഓക്കെ പ്ലസ് ഫോർ സി ഫോർ എന്ന് പറയുമ്പോൾ എന്താണ് അത് ഫോർ ഫാക്ടോറിയൽ ബൈ ഇനി എൻ സി എന്നിൻ്റെ ഇക്വേഷൻ എപ്പോഴും വൺ ആയിരിക്കും ഞാൻ കാണിച്ചു തരാം ഇപ്പോൾ ഫോർ ഫാക്ടോറിയൽ ബൈ എന്താണ് പിന്നെ ഫോർ ഫാക്ടോറിയൽ ഇൻറ്റു പിന്നെ ഫോർ മൈനസ് ഫോർ എന്ന് പറയുമ്പോൾ അത് സീറോ ഫാക്ടോറിയൽ ആയി ഓക്കെ സീറോ ഫാക്ടോറിയൽ ഇൻറ്റു സെവൻ സി വൺ എന്ന് പറയുമ്പോൾ സെവൻ ഫാക്ടോറിയൽ ബൈ വൺ ഫാക്ടോറിയൽ ഇൻറ്റു സെവൻ മൈനസ് വൺ ഫാക്ടോറിയൽ അതായത് സിക്സ് ഫാക്ടോറിയൽ ഓക്കെ ഇനി നമുക്കറിയാം എന്താ ഈ ഫോർ ഫാക്ടോറിയലിൽ എന്തുണ്ട് നമുക്ക് എന്താ ഇതിനെ മാറ്റി എഴുതാം ഫോർ ഫാക്ടോറിയൽ എങ്ങനെ എഴുതാം ഫോർ ഇൻറ്റു ത്രീ ഫാക്ടോറിയൽ എന്ന് എഴുതാം അപ്പോൾ ഈ ത്രീ ഫാക്ടോറിയലും ത്രീ ഫാക്ടോറിയലും ക്യാൻസൽ ചെയ്തു ഓക്കെ ഇവിടെ എന്താണ് വൺ ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ വൺ തന്നെയാണ് ഇപ്പോൾ ഫോർ മാത്രമേ ഉണ്ടാവുള്ളൂ അതേപോലെ സെവൻ ഫാക്ടോറിയൽ നമുക്കിവിടെ ഫൈവ് ഫാക്ടോറിയൽ ഉള്ളത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം സെവൻ ഫാക്ടോറിയലിനെ സെവൻ ഇൻറ്റു സിക്സ് ഇൻറ്റു ഫൈവ് ഫാക്ടോറിയൽ എന്ന് എഴുതാം ഇവിടെ ഉള്ള ഫൈവ് ഫാക്ടോറിയലും ഇതും ക്യാൻസൽ ചെയ്തു ഇനി സിക്സും ടു ഫാക്ടോറിയൽ എന്നാൽ ടു ഇൻറ്റു വൺ ആണ് അപ്പോൾ ടു ആണ് ടു ഫാക്ടോറിയലും അതായത് ടു ടുവും ഇവിടെ സിക്സും ക്യാൻസൽ ചെയ്ത് കഴിയുമ്പോൾ ത്രീ ഓക്കെ അപ്പോൾ സെവനും ത്രീ ആയി അപ്പോൾ ഇവിടെ എന്താണുള്ളത് ഇപ്പോൾ ഫോർ ഇൻറ്റു സെവൻ ഇൻറ്റു ത്രീ ഓക്കെ ഫോർ ഇൻറ്റു സെവൻ ഇൻറ്റു ത്രീ പ്ലസ് ഇനി അതെന്താണ് വൺ ആയിപ്പോയി ക്യാൻസൽ ചെയ്ത് വൺ ആയി വൺ ഇൻറ്റു ഇതിവിടെ സെവൻ മാത്രമേ ഉള്ളൂ ഓക്കെ അപ്പോൾ ഫോർ ഇൻറ്റു സെവൻ ട്വൻ്റി എയ്റ്റ് ട്വൻ്റി എയ്റ്റ് ഇൻറ്റു ത്രീ എന്ന് പറയുമ്പോൾ അത് എയ്റ്റി ഫോർ കിട്ടും എയ്റ്റി ഫോർ പ്ലസ് സെവൻ ഓക്കെ നയൻറ്റി വൺ എയ്റ്റി ഫോർ പ്ലസ് സെവൻ എന്ന് പറയുമ്പോൾ നയൻറ്റി വൺ ഓക്കെ അപ്പം നയൻറ്റി വൺ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ടീമിന് സെലക്ട് ചെയ്യാൻ പറ്റും ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് ഗേൾസ് അല്ലെങ്കിൽ നാല് ഗേൾസുള്ള അഞ്ച് അംഗങ്ങളുടെ ടീമിനെ നമുക്ക് തൊണ്ണൂറ്റൊന്ന് രീതി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സെലക്ട് ചെയ്യാൻ പറ്റും ഓക്കെ ഇനി ഇംപ്രൂവ്മെൻറ്റ് ടു തൗസൻഡ് സെവൻറ്റീനിൽ വന്ന ക്വസ്റ്റ്യൻ ആണ് എൻ സി ടു ഈക്വൽ എൻ സി ഫൈവ് ദെൻ എൻ ഈക്വൽ ടു എൻ സി ടുവും എൻ സി ഫൈവും ഈക്വൽ ആണ് തന്നിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ എന്നിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക ഓക്കെ അപ്പോൾ എൻ സി ടു ഈക്വൽ ടു എൻ സി ഫൈവ് ഓക്കെ നമുക്കറിയാം എൻ സി ആറിൻ്റെ ക്വസ്റ്റ്യൻ എന്താണ് എൻ ഫാക്ടോറിയൽ ബൈ ആർ ഫാക്ടോറിയൽ ഉണ്ട് എൻ മൈനസ് ആർ ഫാക്ടോറിയൽ ഓക്കെ ഈ ഇക്വേഷൻ വെച്ച് വേണമെങ്കിൽ നമുക്കിത് ചെയ്യാം പക്ഷേ ഇത് ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ് അപ്പോൾ നമ്മൾ അതൊരു മാർക്കിന് ഇത് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സ്റ്റെപ്സ് വേണം ഒരുപാട് സമയം പോകും ഇനി ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വന്നാൽ എന്ന് ഫൈൻഡ് ചെയ്യാൻ നമുക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് ഉണ്ട് അത് ഇക്വേഷൻ ആണ് നിങ്ങൾ ഓർത്ത് വെക്കണം ഇപ്പോൾ എൻ സി എ ഈക്വൽ ടു എൻ സി ബി ഓക്കെ ഒരു എൻ സി എ ഈക്വൽ ടു എൻ സി ബി ആണ് തന്നിട്ടുണ്ട് ഓക്കെ എൻ സി എ ഈക്വൽ ടു എൻ സി ബി ആണെന്ന് തന്നിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ എന്തായിരിക്കും ഈ എയും ബിയും ഈക്വൽ ആയിരിക്കും എ ഈക്വൽ ടു ബി ഓർ അല്ലെങ്കിൽ എന്തായിരിക്കും
n equal to a plus b ആയിരിക്കും ഓക്കേ ഈ ഒരു റിലേഷൻ നിങ്ങൾ കാണാതെ പഠിച്ചു വെക്കണം ഓക്കേ nci equal to ncb ആണെങ്കിൽ ഒന്നുകിൽ a യും b യും ഈക്വൽ ആയിരിക്കും ഓക്കേ അല്ലെങ്കിൽ n എന്തായിരിക്കും a plus b ആയിരിക്കും ഓക്കേ ഇവിടെ nc2 equal to nc5 ആണല്ലോ അപ്പോൾ ആദ്യത്തെ കേസ് നോക്ക് a equal to b ആണോ ഇവിടെ 2 ഉം 5 ഉം ഈക്വൽ ആണോ അല്ല അപ്പോൾ എന്തേ ഉണ്ടാവുള്ളൂ n equal to a plus b മാത്രമേ ഉണ്ടാവുള്ളൂ അപ്പോൾ n എന്ത് ചെയ്താൽ മതി n എന്തായിരിക്കും a plus b എന്ന് പറയുമ്പോൾ ഇവിടെ a ക്ക് b ക്ക് പകരം എന്താണ് 2 ഉം 5 ആണ് അപ്പോൾ n equal to a plus b എന്ന് പറയുമ്പോൾ n equal to 2 plus 5 ആയിരിക്കും ഓക്കേ അപ്പോൾ n equal to 2 plus 5 ആയിരിക്കും that is equal to 7 ഓക്കേ അപ്പോൾ n ന്റെ വാല്യൂ എന്ത് കിട്ടി 7 എന്ന് കിട്ടി ഇനി നിങ്ങൾക്ക് ഈ ഇക്വേഷൻ ഒക്കെ വെച്ച് വേണമെങ്കിൽ എന്ത് ചെയ്യാം ഇത് ചെയ്യാം പക്ഷേ ഒരുപാട് സമയമെടുക്കും ഓക്കേ b question how many chords can be drawn through 21 points on a circle okay ഒരു സർക്കിളിൽ 21 പോയിന്റ്സ് ഉണ്ട് ഓക്കേ ഒരു സർക്കിൾ എന്താണ് ഇങ്ങനത്തെ 21 പോയിന്റ്സ് ഉണ്ട് ഓക്കേ ഈ രീതിയിൽ കുറേ പോയിന്റ്സ് ഉണ്ട് ഓക്കേ ഇനി ക്വസ്റ്റ്യൻ എന്താണ് ഹൗ മെനി കോഡ്സ് ക്യാൻ ബി ഡ്രോൺ ത്രൂ 21 പോയിന്റ്സ് ഒരു സർക്കിളിൽ 21 പോയിന്റ്സ് ഉണ്ടെങ്കിൽ അതിലൂടെ എത്ര കോഡ്സ് നമുക്ക് വരയ്ക്കാം നമുക്കറിയാം കോഡ്സ് എന്ന് പറഞ്ഞാൽ ഒരു കോഡ് ഒരു സർക്കിൾ വരയ്ക്കണമെങ്കിൽ അറ്റ്ലീസ്റ്റ് 2 പോയിന്റ്സ് വേണം ഓക്കെ ഇതൊരു പോയിന്റ് ആണ് ഇതൊരു പോയിന്റ് ആണ് ഇപ്പോൾ ഇത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം ഇങ്ങനെ ഒരു കോഡ് വരയ്ക്കാം ഓക്കെ അപ്പോൾ ഇതെന്താണ് ഇത് രണ്ടും ഒരു കോഡ് ഇത് രണ്ടും ഒരു പോയിന്റ് ആണ് ഇത് വെച്ചൊരു കോഡ് നമുക്ക് ഇതിനുള്ളിൽ വരയ്ക്കാം ഓക്കെ ഇത്തരം എത്ര കോഡ്സ് നമുക്ക് 21 പോയിന്റ്സ് വെച്ച് വരയ്ക്കാൻ പറ്റുന്നതാണ് ക്വസ്റ്റ്യൻ ഓക്കെ അപ്പോൾ ടോട്ടലി 21 പോയിന്റ്സ് ഉണ്ട് നമ്മൾ എന്ത് ചെയ്യാണ് സെലക്ട് ചെയ്യാണ് രണ്ട് പോയിന്റ്സിനെ ഇപ്പോൾ ഈ രണ്ട് പോയിന്റ്സിനെ സെലക്ട് ചെയ്ത് നമുക്കൊരു കോഡ് ഒരു കോഡ് കിട്ടി ഇനി ഈ രണ്ട് പോയിന്റ്സിനെ ഈ രണ്ട് പോയിന്റ്സിനെ സെലക്ട് ചെയ്യുമ്പോൾ മറ്റൊരു കോഡ് കിട്ടും ഇനി ഇതിനെ സെലക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും വേറൊരു കോഡ് കിട്ടും ഓക്കെ അപ്പോൾ നമ്മൾ രണ്ട് പോയിന്റ്സിനെ സെലക്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ സി ടു 21 സി ടു ആണ് നമ്മുടെ ആൻസർ ഇതെന്തായിരിക്കും 21 അതായത് എൻ സി ആറിൻ്റെ ഇക്വേഷൻ എൻ ഫാക്ടോറിയൽ ബൈ ആർ ഫാക്ടോറിയൽ ഇൻ എൻ മൈനസ് ആർ ഫാക്ടോറിയൽ സോ 21 ഫാക്ടോറിയൽ ബൈ 2 ഫാക്ടോറിയൽ ഇൻറ്റു 21 മൈനസ് 2 ഫാക്ടോറിയൽ ഓക്കെ 21 ഫാക്ടോറിയൽ ബൈ 2 ഫാക്ടോറിയൽ ഇൻറ്റു 21 മൈനസ് 2 എന്ന് പറയുമ്പോൾ 19 ഫാക്ടോറിയൽ ഓക്കെ ഇനി ഇവിടെ 19 ഫാക്ടോറിയൽ ഉള്ളത് കൊണ്ട് തന്നെ 21 ഫാക്ടോറിയൽ എന്ത് ചെയ്യുക 21 ഇൻറ്റു 20 ഇൻറ്റു 19 ഫാക്ടോറിയൽ എന്ന് മാറ്റി ചെയ്തു എന്തിന് താഴെ 19 ഫാക്ടോറിയൽ ക്യാൻസൽ ചെയ്ത് പോകാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ എഴുതുന്നു ഓക്കെ ഡിവൈഡ് ബൈ 2 ഫാക്ടോറിയൽ ഇൻറ്റു 19 ഫാക്ടോറിയൽ നമുക്ക് എന്ത് ചെയ്യാം 19 ഫാക്ടോറിയൽ 19 ഫാക്ടോറിയൽ ക്യാൻസൽ ചെയ്തു 2 ഫാക്ടോറിയൽ എന്നാൽ എന്താ അതെന്താണ് 2 ഫാക്ടോറിയൽ എന്നാൽ 2 ആണ് ഈ 2നെയും 20നെയും ക്യാൻസൽ ചെയ്യുമ്പോൾ 10 കിട്ടും ഓക്കെ അപ്പോൾ 21 ഇൻറ്റു 10 എന്ന് പറയുമ്പോൾ 210 അപ്പോൾ 210 എന്ത് ചെയ്യാം 210 കോഡ്സ് നമുക്ക് എന്ത് ചെയ്യാം പല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം 21 പോയിന്റ്സ് വെച്ച് നമുക്ക് വരയ്ക്കാൻ പറ്റും ഓക്കെ ഇനി ഇംപ്രൂവ്മെൻറ്റ് 2017 ഒരു സി പാർട്ട് ക്വസ്റ്റ്യനും കൂടി ഉണ്ട് അത് നമ്മൾ തൊട്ട് മുമ്പേ ചെയ്ത 2018 സി പാർട്ട് ക്വസ്റ്റ്യൻ പോലെ തന്നെയുള്ള ക്വസ്റ്റ്യനാണ് അതേ ടൈപ്പ് ക്വസ്റ്റ്യനാണ് അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നില്ല ഇവിടെ ചെയ്യുന്നില്ല ഓക്കെ നമ്മൾ ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈപ്പ്സ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചെയ്യുന്നത് ഓക്കെ മാർച്ച് 2017 ക്വസ്റ്റ്യനാണ് If 1 by 6 factorial plus 1 by 7 factorial equal to x by 8 factorial, then x is dash. അത് ഒരു ഇക്വേഷൻ തന്നിട്ടുണ്ട് ഇങ്ങനെയാണെങ്കിൽ ഇതിൽ എക്സിൻ്റെ വാല്യൂ ഫൈൻഡ് ചെയ്യാനാണ് ഓപ്ഷൻസും തന്നിട്ടുണ്ട് 32, 16, 64, 8. ഓക്കെ അപ്പോൾ ഇതെങ്ങനെ ചെയ്യാം ഇത് ചെയ്യാനൊരു മെത്തേഡ് ഉണ്ട് ഇപ്പോൾ 1 by 6 factorial plus 1 by 7 factorial equal to x by 8 factorial എന്നാണ് തന്നിരിക്കുന്നത് അങ്ങനെയാണ് എക്സിൻ്റെ വാല്യൂ ഫൈൻഡ് ചെയ്യണം ഓക്കെ നമുക്ക് 1 by ഇതിൽ ഏറ്റവും ഇപ്പോൾ 6, 7, 8 ഇതൊരു പ്രത്യേക പാറ്റേണിലായിരിക്കും എപ്പോഴും ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കുക അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ 6 ഫാക്ടോറിയൽ ഏറ്റവും ചെറിയ നമ്പർ ഏതാണ് 6 ഫാക്ടോറിയൽ ആണ് അപ്പോൾ എന്ത് ചെയ്യുക 7 ഫാക്ടോറിയലിന് 7 ഇൻറ്റു 6 ഫാക്ടോറിയൽ എന്ന് എഴുതുക 8 എന്ത് ചെയ്യുക 8 ഇൻറ്റു 7 ഇൻറ്റു 6 ഫാക്ടോറിയൽ എന്ന് എഴുതുക ഓക്കെ അപ്പോൾ 1 by 6 ഫാക്ടോറിയൽ പ്ലസ് 1 by 7 ഫാക്ടോറിയൽ എന്ത് ചെയ്യുക 7 ഇൻറ്റു 6 ഫാക്ടോറിയൽ എന്ന് എഴുതുക 7 ഇൻറ്റു 6 ഫാക്ടോറിയൽ ഓക്കെ പ്ലസ് സോറി ഈക്വൽ ടു എക്സ് ബൈ 8 ഫാക്ടോറിയൽ എന്ത് ചെയ്യുക 8 ഇൻറ്റു 7 ഇൻറ്റു 6 ഫാക്ടോറിയൽ എന്ന് എഴുതി ഓക്കെ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം 6 ഫാക്ടോറിയൽ 6 ഫാക്ടോറിയൽ 6 ഫാക്ടോറിയൽ എന്ത് ചെയ്യാം ക്യാൻസൽ ചെയ്യാം ഓക്കെ ഇനി ഇവിടെ ആരൊക്കെയുള്ളത് 1 by 1 ഓക്കെ 1 by 1 പ്ലസ് 1 by 7 equal to x by 8 into 7 എന്ന് പറയുമ്പോൾ 56 ഓക്കെ അല്ലെങ്കിൽ 8 into 7 എന്ന് മാത്രം എഴുതാം ഓക്കെ
ഇത് മൾട്ടിപ്ലൈ ചെയ്താൽ എന്താ കിട്ടുക 7 പ്ലസ് 1 8 ബൈ 7 എന്ന് കിട്ടും ഓക്കെ അപ്പോൾ 8 ബൈ 7 ഈക്വൽ ടു x ബൈ 8 ഇൻടു 7 ഓക്കെ നമുക്കറിയാം ഇക്വേഷൻ ആണ് ഓക്കെ ഇക്വേഷനിൽ ഒരിക്കലും എന്ത് ചെയ്യരുത് ഈ മേലുള്ള 8 ഉം താഴെയുള്ള 8 ഉം ക്യാൻസൽ ചെയ്യരുത് ഓക്കെ അത് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ആണെങ്കിൽ നമുക്ക് ക്യാൻസൽ ചെയ്യാം ഇക്വേഷൻ ആണെങ്കിൽ ഇപ്പോൾ ലെഫ്റ്റിൽ ഡിനോമിനേറ്റർ ഉള്ളതിനെ റൈറ്റിൽ ഡിനോമിനേറ്റർ എന്ത് ചെയ്യാം ക്യാൻസൽ ചെയ്യാം ഇപ്പോൾ ലെഫ്റ്റിൽ ഡിനോമിനേറ്ററിൽ 7 ഉണ്ട് ഇപ്പോൾ ഈ 7 ഉണ്ട് ക്യാൻസൽ ചെയ്തു ബാക്കി ആരാണുള്ളത് ഇവിടെ 8 ഈക്വൽ ടു ലെഫ്റ്റിൽ 8 മാത്രമേ ഉള്ളൂ 8 ഈക്വൽ ടു x ബൈ 8 ഓക്കെ അപ്പോൾ എന്ത് ചെയ്യാം x 8 ഇവിടെ എന്താണ് 8 ഈക്വൽ ടു എന്നാണ് 8 മീൻസ് 8 ബൈ 1 ആണ് സോ 8 ഇൻറ്റു 8 ഈക്വൽ ടു 1 ഇൻറ്റു x ആയിരിക്കും ഓക്കെ അപ്പോൾ x ഈക്വൽ ടു 8 ഇൻറ്റു 8 ഓക്കെ 1 ഇൻറ്റു x x ഈക്വൽ ടു 8 ഇൻറ്റു 8 64 അപ്പോൾ എക്സിൻ്റെ വാല്യൂ എന്താണ് 64 ആണ് ഓക്കെ ഇനി ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം ഇപ്പോൾ ഇങ്ങനത്തെ വാല്യൂവിൽ നിങ്ങൾക്ക് ഇത്രയും ചെയ്യാതെ ഇതിൻ്റെ ആൻസർ ഒറ്റയടിക്ക് എഴുതാനുള്ള ഒരു ട്രിക്ക് ഉണ്ട് ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ 6 ഫാക്ടോറിയൽ 7 ഫാക്ടോറിയൽ 8 ഫാക്ടോറിയൽ ഇതൊരു പ്രത്യേക പാറ്റേണിലായിരിക്കും ക്വസ്റ്റ്യൻ എപ്പോഴും വരിക ഇതിനെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആൻസർ എക്സ് എപ്പോഴും ഉണ്ടായിരിക്കുക ഈ 8 സ്ക്വയർ ആയിരിക്കും 8 സ്ക്വയർ എന്താണ് 64 8 സ്ക്വയർ 64 ഓക്കെ ഇവിടെ ഇപ്പോൾ ക്വസ്റ്റ്യൻ ഇങ്ങനെ ആയിരുന്നെങ്കിൽ 1/5 ഫാക്ടോറിയൽ പ്ലസ് 1/6 ഫാക്ടോറിയൽ ഈക്വൽ ടു എക്സ് ബൈ 7 ഫാക്ടോറിയൽ എന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ നമ്മുടെ എക്സ് എന്തായിരിക്കും ഉണ്ടായിരിക്കുക ഇവിടുത്തെ എക്സിൻ്റെ തൊട്ട് താഴെയുള്ള 7 സ്ക്വയർ ആയിരിക്കും 49 ആയിരിക്കും ആൻസർ അപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് എന്ത് ചെയ്യാം 64 ആൻസർ എഴുതിയാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടും ഓക്കെ ഇത്രയും ചെയ്യേണ്ട കാര്യമില്ല ഓക്കെ പക്ഷേ അത് മെത്തേഡ് ഇതാണ് ഓക്കെ ഇനി ബി ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാം ഫൈൻഡ് ആർ ഇഫ് 5 PR ഈക്വൽ ടു 2 × 6 PR − 1 ഓക്കെ ഇത് രണ്ട് എന്താണ് പെർമ്യൂട്ടേഷൻസ് ഈക്വൽ ആണ് തന്നിട്ടുണ്ട് ഓക്കെ അങ്ങനെയാണെങ്കിൽ എന്താണ് ആറിൻ്റെ വാല്യൂ ഫൈൻഡ് ചെയ്യാനാണ് ഇക്വേഷൻ ഓക്കെ ക്വസ്റ്റ്യൻ എന്താണ് ആറിൻ്റെ വാല്യൂ ഫൈൻഡ് ചെയ്യണം നമുക്കറിയാം 5 PR 5 PR എങ്ങനെ എഴുതാം നമുക്ക് തന്നെ എന്താണ് 5 PR ഈക്വൽ ടു 2 × 6 PR − 1 ആണ് ക്വസ്റ്റ്യൻ നമുക്കറിയാം NPR ഇക്വേഷൻ എന്താ NPR ഇക്വേഷൻ എന്താണ് n ഫാക്ടോറിയൽ ബൈ n − r ഫാക്ടോറിയൽ എന്നാണ് ഇക്വേഷൻ ഓക്കെ n ഫാക്ടോറിയൽ ബൈ n − r ഫാക്ടോറിയൽ എന്നാണ് NPR ഇക്വേഷൻ ഓക്കെ അതിവിടെ യൂസ് ചെയ്യാം അപ്പോൾ 5 PR എന്തായിരിക്കും 5 ഫാക്ടോറിയൽ ബൈ 5 − r ഫാക്ടോറിയൽ ഈക്വൽ ടു 2 × 6 PR − 1 എന്തായിരിക്കും 6 ഫാക്ടോറിയൽ ബൈ 6 − ഇവിടെ ആറാണെങ്കിൽ n − r ഫാക്ടോറിയൽ ഓക്കെ ഇവിടെ 6 − 1 ആണെങ്കിൽ 6 − r − 1 ഫാക്ടോറിയൽ 6 − r − 1 ഇവിടെ പലരും തെറ്റിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ 6 − 1 നമ്മൾ ബ്രാക്കറ്റ് രീതിയിൽ അവിടെ തെറ്റും ഓക്കെ 6 − 1 ഫാക്ടോറിയൽ ഇനി ഈ മൈനസിന് ഉള്ളിലേക്ക് എടുത്ത് നമുക്ക് എന്ത് ചെയ്യാം ഒറ്റയടിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം −r − r ഇനി മൈനസ് ഉള്ളിലേക്ക് വരുമ്പോൾ +1 എന്നാവും ഓക്കെ +1 ഓക്കെ അപ്പോൾ −6 − r + 1 ഫാക്ടർ അതായത് നമുക്ക് എന്ത് ചെയ്യാം ഇതിനെ 6 + 1 എന്ന് പറയുമ്പോൾ 7 − r ഫാക്ടോറിയൽ എന്ന് എഴുതാം ഓക്കെ 7 − r ഫാക്ടോറിയൽ ഞാൻ ഒറ്റ സ്റ്റെപ്പിൽ എഴുതിയേ ഉള്ളൂ ഓക്കെ ഇനി നമുക്ക് എന്ത് ചെയ്യാം ഇവിടെ 5 ഫാക്ടോറിയൽ ഉണ്ട് ഇതൊരു ഇക്വേഷൻ ആണ് ഇവിടെ 6 ഫാക്ടോറിയൽ ഉണ്ട് അപ്പോൾ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം 6 ഫാക്ടോറിയലിന് 6 × 5 ഫാക്ടോറിയൽ എന്ന് എഴുതാം അപ്പോൾ 5 ഫാക്ടോറിയൽ / ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക 5 − r ഫാക്ടോറിയൽ ഇവിടെ 7 − r ഫാക്ടോറിയൽ ഓക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ നോക്കാം 5 ഫാക്ടോറിയൽ / 5 − r ഫാക്ടോറിയൽ ഈക്വൽ ടു 2 × 6 ഫാക്ടോറിയൽ നമുക്ക് എന്ത് ചെയ്യാം 6 × 5 ഫാക്ടോറിയൽ 6 × 5 ഫാക്ടോറിയൽ / ഇനി 7 − r ഫാക്ടോറിയലിനെ നമുക്ക് എന്ത് ചെയ്യാം 7 − r × ഓക്കെ ഇങ്ങനെ എഴുതാം 7 − r − 1 ഇപ്പോൾ 7 − r − 1 എന്ന് പറയുമ്പോൾ എന്താണ് അത് 6 − r × പിന്നെ അടുത്തത് ഇപ്പോൾ നമ്മൾ 7 − r × ഇതിനെ 6 7 − r − 1 ചെയ്തു ഇനി 7 − r − 2 ചെയ്യാം ഓക്കെ
7 minus r minus 2. But 7 minus 2 is 5 minus r. 5 minus r factorial. Okay. Ingin akan nanti nama macam, lebih dari 5 minus r ini. Ini adalah equation. Anu, the cancel ya, mana itu nama lagi ni ada. Okay. But ini n factorial ni dahana. N into, pin anu koraya. N minus 1 into, pin anu ada koraya. N minus 2 into, etcetera into, 3 into, 2 into 1. Okay. Apa 7 minus r factorial lagi ni dah. 7 minus r factorial ni. 7 minus r into. Okay. Adat tu. 7 minus r, pinon tu korea, minus 1, into, unu tu korea, 7 minus r minus 1, pinon, benda, ini ayat time an lalu unu tu korea, minus 1, lalu minus 2, okay, pa factorial, okay, ini 7 minus r into, benda lalu 7 minus r, ini ayat rupa tu leda, into, 7 minus 1 nari mana? 6 minus 6 i, ini 6, berada di minus r ini, pas 6 minus r into, ini berada 7 minus nori malah 5 i, 5 minus berada di r ini, y kelihatan factorial ni dah, okay, aduh undang nama kita berada 7 minus r factorial ni, nama kita ini di leh ini berada di cedah, okay, ini dia 5 minus 6 factorial, 5 minus 6 sorry, 5 minus r factorial, 5 minus r factorial itu cancel itu. Ibarat 5 factorial, ibarat 5 factorial cancel itu. Okay. Mula mula kita berapa kita dapat? Ibarat 1 mana kita dapat? Left side. Okay. Mula mula left side, mula mula kita dapat mana? Mula mula kita dapat 1 mana? 1 equal to. Pas 6 into 2 nari bo? 12. 12 by 7 minus 6, 7 minus r into 6 minus r. 7 minus r into 6 minus r. Okay. Ini dia. So, kita dapat tu. 7 minus r into 1. Multiply ya. Okay. 1 mana 1 by 1 mana 1 into 12. 12. 1 into this nari mana this. So, 7 minus r into 6 minus r equal to 12 ni tu. Okay. Ini dia. Kita multiply ya. R na value find dia. Okay. Orang dia itu multiply ya, 7 into 6, 42. 7 into minus r, minus 7 r, minus r into 6, minus 6 r, minus r into minus r, plus r square equal to 12. Okay. Orang kengen kita equation yang mana kita itu boleh r square, minus 7 r, minus 6 r, minus 13 r. Okay. Pine orang itu plus 42 unde, tapi nama sendiri ya. I 12 ni yang orang unde orang mandi um, itu minus 12. Maka 42 minus 12 itu apa? Okay, orang itu 42 already unde. Okay, ni I 12 ni yang orang unde orang mau minus 12. Maka 42 minus 12 itu mana? 30 equal to orang ada bilang 0. Okay, ni dia nama kita equation ni find dia. Okay, bu minus b plus 4 mana sejari? R equal to minus b plus or minus root of minus 13 square number 30 square minus 4 into 1 into c by 2 into 1. Okay. But 13 plus or minus root of 13 square root of minus the root by 10. Okay. This is equal to 13 plus or minus ini 169 minus 120 nu parayumbo namukku 49 varum okay appo root 49 nu varum adinte value endanu 7 varum 7 by 2 okay appo 13 plus 7 nu parayumbo 13 plus 7 nu parayumbo 20 20 by 2 nu parayumbo 10 or 13 minus 7 nu parayumbo endanu varuka நமுக்கு R வெரும் R by 2 நுறையும் போம் நமுக்கு 3 வெரும் இப்பட்ட என்ன 3 ஆயிருக்கிறுந்து நம்முடை values இப்ப R நான் value இந்த இருக்கிறும் உன்னுக்கிறு 10 ஆயிருக்கிறும் அல்லங்கிலு 3 ஆயிருக்கிறும் இன்னி ஏதான் இவ்வட possible ஐட்டல value 10 ஆனோ 3 ஆனோ நுக்குட 10 கொடுத்தான் செரியாவோ நம R ने value उन्दे एरिक्यूम, 3 एरिक्यूम, okay.
See question. Given five flags of different colors, how many different signals can be generated if each signal requires the use of two flags, one below the other? Okay. ഇപ്പോൾ അഞ്ച് ഫ്ലാഗ് തന്നിട്ടുണ്ട്. അഞ്ചെണ്ണത്തിന് എന്താണ്? ഡിഫറെൻറ്റ് കളറാണ്. ഓക്കെ, ഡിഫറെൻറ്റ് കളറുള്ള അഞ്ച് ഫ്ലാഗ് ഉണ്ട്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യണം? സിഗ്നൽ ഉണ്ടാക്കണം. ഹൗ മെനി ഡിഫറെൻറ്റ് സിഗ്നൽസ്, എത്ര തരത്തിലുള്ള സിഗ്നൽസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും? ക്യാൻ ബി ജനറേറ്റഡ് ഇഫ് ഈച്ച് സിഗ്നൽ റിക്വയേഴ്സ് ദി യൂസ് ഓഫ് ടു ഫ്ലാഗ്സ്. രണ്ട് ഫ്ലാഗ് നമ്മൾ യൂസ് ചെയ്തിട്ട് സിഗ്നൽസ് ഉണ്ടാക്കണം. ഡിഫറെൻറ്റ് ടൈപ്സ് സിഗ്നൽസ് രണ്ട് ഫ്ലാഗ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കണം. ഫ്ലാഗ് ഒന്നൊന്നിൻ്റെ താഴായിട്ട് വരണം. ഇപ്പോൾ ഇതൊരു ഫ്ലാഗാണ്, ഇതൊരു ഫ്ലാഗാണ്. ഓക്കെ, നമുക്ക് സിഗ്നൽ ഉണ്ടാക്കണം. അപ്പോൾ എന്താണ്, ഇതൊരു കളറാണെങ്കിൽ ഇത് വേറൊരു കളറായിരിക്കണം. ഓക്കെ, അപ്പോൾ ടോട്ടലി നമ്മൾ എന്താണ്, അഞ്ച് ഫ്ലാഗ് നമ്മൾ രണ്ടെണ്ണം വീതം സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഫൈവ് ഫ്ലാഗ് ഉണ്ട് ടോട്ടല്. അപ്പോൾ എത്ര വീതം നമ്മൾ സെലക്ട് ചെയ്യുക? രണ്ട് ഫ്ലാഗാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ഫൈവ് സി ടു? ഫൈവ് സി ടു എന്താണ്? 5 ഫാക്ടോറിയൽ ബൈ 2 ഫാക്ടോറിയൽ ഇൻറ്റു 5 മൈനസ് 2 ഫാക്ടോറിയൽ. ഓക്കെ, എൻ ഫാക്ടോറിയൽ ബൈ ആർ ഫാക്ടോറിയൽ ഇൻറ്റു എൻ മൈനസ് ആർ ഫാക്ടോറിയൽ. 5 ഫാക്ടോറിയൽ ബൈ 2 ഫാക്ടോറിയൽ ഇൻറ്റു 5 മൈനസ് 2 എന്ന് പറയുമ്പോൾ 3 ഫാക്ടോറിയൽ. ഓക്കെ, 5 ഫാക്ടോറിയൽ നമുക്ക് എങ്ങനെ എഴുതാം? 5 ഇൻറ്റു 4 ഇൻറ്റു 4 ഇൻറ്റു 3 ഫാക്ടോറിയൽ. ഇവിടെ 3 ഫാക്ടോറിയൽ, ഇവിടെ വലുതേതാണോ അത് നോക്കുക. ഇനി അവിടെ സ്റ്റോപ്പ് ചെയ്യുന്ന രീതിയിൽ മേലുള്ളത് നമ്മൾ മാറ്റി എഴുതുക. ഓക്കെ, 2 ഫാക്ടോറിയൽ ഇൻറ്റു 3 ഫാക്ടോറിയൽ. 3 ഫാക്ടോറിയൽ 3 ഫാക്ടോറിയൽ ക്യാൻസൽ ചെയ്തു. 2 ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ അത് 2 ആണ്. 2നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 2 കിട്ടും. 5 ഇൻറ്റു 2 10. ഓക്കെ, അപ്പോൾ 10 ഡിഫറെൻറ്റ് ടൈപ്സ് സിഗ്നൽസ്. ഇതൊരു സിഗ്നലാണ്. ഓക്കെ, ഇതൊരു സിഗ്നലാണ്. ഇങ്ങനെ രണ്ട് കളറുള്ള ഡിഫറെൻറ്റ് കളറുള്ള ഫ്ലാഗ് വെച്ച് 10 സിഗ്നൽസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ഇത് 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇനി നമുക്ക് കാർഡ്സിൻ്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാം. നമുക്ക് കാർഡ്സ് കൊണ്ട് കളിക്കുന്ന ആൾക്കാരുണ്ടാവും, അതറിയാത്ത ആൾക്കാരുണ്ടാവും. നമുക്ക് ഈ ചാപ്റ്ററിൽ അല്ലാതെ നമുക്ക് ഇതിന് യൂസേജ് ഉണ്ട്, അതുകൊണ്ട് നമുക്കിത് പഠിക്കൽ നിർബന്ധമാണ്. ഓക്കെ, ടോട്ടലി ഒരു പാക്ക് ഓഫ് കാർഡ്സ് അതിലുണ്ടായിരിക്കുക. 52 കാർഡ്സ് ആണ് ഉണ്ടായിരിക്കുക. ഓക്കെ, 52 കാർഡ്സ് ഉണ്ടായിരിക്കും. 52 കാർഡ്സിൽ 26 റെഡ് ഉണ്ടായിരിക്കും, 26 ബ്ലാക്ക് ഉണ്ടായിരിക്കും. ഓക്കെ, 52 26 റെഡ്, 26 ബ്ലാക്ക്. ഓക്കെ, ഇനി റെഡ് രണ്ട് ടൈപ്പ് ഉണ്ട്, ഹേർഡ്സ് ഉണ്ട്, ഡയമണ്ട്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ കറക്റ്റ് പകുതി പകുതി ആയിരിക്കും ഉണ്ടായിരിക്കും. അപ്പോൾ 26 റെഡിൽ 13 ഹേർട്ട് ഉണ്ടായിരിക്കും, 13 ഡയമണ്ട്സ് ഉണ്ടായിരിക്കും. അതേപോലെ 26 ബ്ലാക്കിൽ 13 ക്ലബ് ഉണ്ടായിരിക്കും, ക്ലബ്സ് ഉണ്ടായിരിക്കും. അതേപോലെ 13 സ്പേഡ്സ് ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി ഓരോ നമുക്കറിയാം ഇത് 13 ഉണ്ടായിരിക്കും. അതായത് ഇനി ഒരു കാറ്റഗറി, ഇതിന് സ്യൂട്സ് എന്നാണ് പറയുക. അപ്പോൾ 4 സ്യൂട്സ് ഉണ്ടായിരിക്കും. അപ്പോൾ 52 കാർഡ്സ് നമ്മൾ എന്ത് ചെയ്തു? 4 സ്യൂട്സ് ആക്കി മാറ്റി. ഇതൊരു സ്യൂട്ട്, ഇത് മറ്റൊന്ന്, ഇത് മറ്റൊന്ന്, ഇത് മറ്റൊന്ന്. അങ്ങനെ 4 സ്യൂട്സ് ഉണ്ട് ഇത്. ഓക്കെ, 4 സ്യൂട്സ്. ഇനി ഓരോ സ്യൂട്ടിലും എത്ര കാർഡ്സ് ഉണ്ടായിരിക്കും? 13 ഉണ്ടായിരിക്കും. ഓക്കെ, ഓരോ സ്യൂട്ടിലും 13 കാർഡ്സ് വീതം ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി ഒരു സ്യൂട്ടിൽ ഒരു കിങ്, ക്വീൻ, ജാക്ക്, ഏയ്സ്. ഓക്കെ, ഇനി അടുത്തത് നമ്പറിംഗ് ആണ് ഉണ്ടായിരിക്കുക. 2 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക. 2, 3, 4 എക്സെട്രാ 10. അപ്പോൾ 2 മുതൽ 10 വരെ 9, 9, 10, 11, 12, 13. അങ്ങനെ 13 നമ്പർ റെപ്രസെൻറ്റേഷൻസ് ഓരോ കാർഡ് മുതൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇനി ഫേസ് കാർഡ്സ് ഏതൊക്കെയാണ് വെച്ചാൽ, ഈ കിങ്, ക്വീൻ, ജാക്ക്, ഇതിനാണ് ഫേസ് കാർഡ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഫേസ് കാർഡ്സ്. അപ്പോൾ ടോട്ടൽ എത്ര ഫേസ് ഉണ്ടെന്ന് ചോദിച്ചാൽ, എത്ര ഫേസ് കാർഡ്സ് ഉണ്ടെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഹേർട്ട് തന്നെ എന്തുണ്ട്? ഹേർട്സ് തന്നെ 3 ഉണ്ട്. ഇവിടെ 3, ഇവിടെ 3, ഇവിടെ 3. അപ്പോൾ 4 × 3 12 ഫേസ് കാർഡ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം. റെഡ്സ് 26 ഉണ്ട്, ബ്ലാക്ക് 26 ഉണ്ട്. ഓക്കെ, ഫേസ് എത്രയാണ്? 12 കാർഡ്സ് ഉണ്ട് ടോട്ടല്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അറിഞ്ഞു നോക്കുക. ടോട്ടൽ 52 കാർഡ്സ് ആണുള്ളത്. ഓക്കെ, ഇനി മാർച്ച് 2017 വന്ന കാർഡ്സുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. വാട്ട് ഈസ് ദി നമ്പർ ഓഫ് വേസ് ഓഫ് ചൂസിങ് 4 കാർഡ്സ് ഫ്രം എ പാക്ക് ഓഫ് 52 പ്ലെയിങ് കാർഡ്സ്? ഓക്കെ, 52 കാർഡ്സ് ഉണ്ട്, ഒരു പാക്ക് ഓഫ്, അതൊരു പാക്കിൻ്റെ 52 കാർഡ്സ് ഉണ്ട്, പ്ലെയിങ് കാർഡ്സ് ഉണ്ട്. അതിൽ അതിന്ന് 4 നമുക്ക് ഏതൊക്കെ രീതിയിൽ ചൂസ് ചെയ്യാൻ പറ്റും? ഓക്കെ, ഇത്ര നമ്പർ ഓഫ് വേസിൽ ചൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. നമ്മളിവിടെ തന്നെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഇത് മാത്രമല്ല ക്വസ്റ്റ്യൻ.
ടോട്ടൽ 52 കാർഡ്സ് ആണുള്ളത് അത് നമ്മൾ നാല് കാർഡ്സ് ആണ് ചൂസ് ചെയ്യുന്നത് ഓക്കേ അപ്പോൾ 52 C4 ആയിരിക്കും നമ്മുടെ ആൻസർ ഓക്കേ ഇനി ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇൻ ഹൗ മെനി ഓഫ് ദീസ് 4 കാർഡ്സ് ആർ ഓഫ് ദി സെയിം സ്യൂട്ട് ഓക്കേ ഇനി ഈ കാർഡ്സിൽ നിന്ന് എത്ര കാർഡ്സ് 4 കാർഡ്സും സെയിം സ്യൂട്ടിലാവാണ് എത്ര രീതി നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും ഓക്കേ ഈ കാർഡ്സിൽ 52 C4 എന്നുള്ള കാർഡ്സിൽ സെയിം സ്യൂട്ടിൽ നിന്ന് 4 കാർഡ്സ് സെലക്ട് ചെയ്യാനുള്ള നമ്പർ എത്രയാണെന്നാണ് ഒരു ക്വസ്റ്റ്യൻ ഓക്കെ അപ്പോൾ നമുക്കറിയാം 4 സ്യൂട്ട്സ് ആണുള്ളത് ഓക്കെ 13 വീതമുള്ള 4 സ്യൂട്ട്സിൻ്റെ ടേബിൾ നമ്മൾ തൊട്ട് മുമ്പ് വരച്ചിരുന്നു ഓക്കെ അപ്പോൾ നമുക്കറിയാം ഓരോ സ്യൂട്ടിലും 4 സ്യൂട്ട്സ് ആണുള്ളത് ഓക്കെ സ്യൂട്ട്സ് എന്താണ് 4 എണ്ണം ഉള്ളത് ഓരോന്നിലും എന്തുണ്ട് 13 ആൾക്കാരുണ്ട് അതായത് ഒരു കിങ് ക്യൂന് ജാക്ക് ഏയ്സ് പിന്നെ 2 മുതൽ 10 വരെ അങ്ങനെ ഓരോന്നിലും 13 ആൾക്കാരുണ്ട് ഓക്കെ ഇതിൽ എന്താണ് 2 എണ്ണം റെഡ് ആയിരിക്കും 2 എണ്ണം എന്തായിരിക്കും 2 കാറ്റഗറി ബ്ലാക്ക് ആയിരിക്കും അതായത് 26 എണ്ണം എന്തായിരിക്കും റെഡ് ആയിരിക്കും 26 എണ്ണം എന്തായിരിക്കും ബ്ലാക്ക് ആയിരിക്കും ഓക്കെ നമ്മൾ കണ്ടു ക്വസ്റ്റ്യൻ എന്താണ് 4 കാർഡ്സ് ആർ ഓഫ് ദി സെയിം സ്യൂട്ട് സെയിം സ്യൂട്ട് എന്നായിരിക്കണം എന്ത് 4 കാർഡ്സ് ഓക്കെ അപ്പോൾ ആദ്യത്തെ ഈ സൂട്ട് എടുക്കുക 13 എന്നുള്ള ആദ്യത്തെ ഈ സൂട്ട് അപ്പോൾ ടോട്ടൽ 13 ആൾക്കാരുണ്ട് അതിൽ നമ്മൾ എന്ത് ചെയ്യാണ് 4 ആൾക്കാരെ ചൂസ് ചെയ്തു ഓർ അല്ലെങ്കിൽ പ്ലസ് ഇടണം ഓർ എന്നാണെങ്കിൽ പ്ലസ് ഇനി അടുത്ത സ്യൂട്ടാണെങ്കിലോ അടുത്ത 13 നമുക്ക് 4 എണ്ണം വേണമെങ്കിൽ ചൂസ് ചെയ്യാം 13 C4 പ്ലസ് ഇനി അടുത്ത സ്യൂട്ട് എന്ത് ചെയ്യാം നമുക്ക് 4 എണ്ണം ചൂസ് ചെയ്യാം അടുത്ത സ്യൂട്ട് അതായത് അടുത്ത 13 എണ്ണത്തിലുള്ള നമുക്ക് 4 എണ്ണം ചൂസ് ചെയ്യാം ഓക്കെ അപ്പോൾ അതായിരിക്കും എന്ത് നമ്മുടെ ആൻസർ അടുത്തത് കാർഡ്സ് ആർ ഓഫ് ദി സെയിം കളർ ഓക്കെ സെയിം കളർ ആയിരിക്കണം എന്ത് കാർഡ്സ് ഇവിടെ എത്ര ടൈപ്പ് കളർ ഉണ്ട് 26 റെഡ് ഉണ്ട് 26 ബ്ലാക്ക് ഉണ്ട് ഓക്കെ അപ്പോൾ നമ്മൾ ഫസ്റ്റ് 26 എണ്ണം ഉണ്ട് 26 റെഡ് റെഡ് നമ്മൾ 4 എണ്ണമാണ് ചൂസ് ചെയ്യുന്നത് ഓക്കെ ഇനി ഹൗ മെനി ഓഫ് ദീസ് എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിലെ വന്ന ക്വസ്റ്റ്യൻ ആണ് 4 കാർഡ്സ് നമ്മൾ എപ്പോഴും ചൂസ് ചെയ്യുന്നത് ഓക്കെ അപ്പോൾ 26 ബ്ലാക്ക് ഉണ്ട് സെയിം കളർ ആവാനുള്ള ചാൻസ് അപ്പോൾ 26 റെഡ് ഉണ്ട് 26 റെഡ് നമ്മൾ എന്ത് ചെയ്തു 4 എണ്ണം ചൂസ് ചെയ്തു ഓക്കെ അല്ലെങ്കിൽ പ്ലസ് ഇടുക അല്ലെങ്കിൽ നമുക്ക് എന്ത് ചൂസ് ചെയ്യാൻ പറ്റും ബാക്കി 26 ബ്ലാക്ക് ഉണ്ട് 26 ബ്ലാക്ക് എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും 4 എണ്ണത്തിൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും 26 C4 ഓക്കെ അപ്പോൾ ഈ ടൈപ്പ് ആയിരിക്കും എന്ത് നമ്മുടെ കാർഡ്സിൻ്റെ ക്വസ്റ്റ്യൻ ഓക്കെ നമ്മൾ ഇതിൻ്റെ ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക ഓക്കെ അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഏകദേശം എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട് ഇനി വളരെ സിമ്പിൾ ആയിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് ഇപ്പോൾ NCNൻ്റെ അതായത് ഇപ്പോൾ വലിയൊരു നമ്പർ തരും 256 C256 അതിൻ്റെ വാല്യൂ ഒക്കെ എത്രയാണ് അതൊക്കെ നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം ഒരു മാർക്കിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വളരെ ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക ബേസിക്സ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുക പിന്നെ എന്ത് ചെയ്യുക ക്വസ്റ്റ്യൻസ് നല്ലതുപോലെ വായിച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം മാത്രം എന്ത് ചെയ്യുക നിങ്ങൾ ആൻസർ ചെയ്യുക നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ചോദിക്കാം നിങ്ങൾക്ക് ഏതെങ്കിലും പർട്ടിക്കുലർ ആയിട്ടുള്ള ഏരിയ നിങ്ങൾക്ക് കൂടുതൽ ക്ലാസ്സസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം കമൻസിൽ പറയാം ഓക്കെ ഞാൻ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ലൈക്ക് ചെയ്യുക